നമസ്കാരം. അവിയൽട്യൂബിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂഷൻ പാർട്ടാണിത്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ കണ്ട ഫാൻസി ഐറ്റത്തിൻ്റെ ടെസ്റ്റിംഗ് ആണിത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ തീർച്ചയായും മുകളിൽ ഐ ബട്ടണിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. തീർച്ചയായും നിങ്ങൾ ആ വീഡിയോ കാണുക. അപ്പം ഇനി നേരെ സമയം വൈകുന്നില്ല, നമുക്ക് നേരെ ടെസ്റ്റിങ്ങിലേക്ക് കിടക്കാം. ഇതാണ് ഐഎൻസിൻ്റെ കളർ കോട്ടി. പ്രൈസിങ്ങിൽ ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്ന ഐഎൻസിൻ്റെ ഒരു ഡീലക്സ് മോഡലാണ് ഈ പൂക്കുറ്റി. ഇനി ഇത് നോക്കാം എത്രത്തോളം ഇതിൻ്റെ പ്രൈസിങ്ങിനനുസരിച്ച് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ഏതായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന രമേശിൻ്റെ ഇലക്ട്രിക് സ്പൈസ് എന്ന് പറഞ്ഞതും പിന്നെ അതുപോലെ തന്നെ ക്രാക്ലിങ്ങിൻ്റെ സ്പാർക്ലേഴ്സ് ആണ്. ഇതാണ് ബാലാജി ബ്രാൻഡിൻ്റെ ക്രാക്ലിംഗ് കോക്കനട്ട് എന്ന് പറഞ്ഞ മോഡൽ. അത്യാവശ്യം നല്ല ടൈമിങ് കിട്ടുന്ന ഐറ്റമാണെന്ന് പറഞ്ഞാൽ ഏതായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ഐഎൻസിൻ്റെ ബിഗ് എന്ന് പറഞ്ഞ സീരീസിൽ വരുന്നത്. അതായത് മൾട്ടി കളറിലെ ഏറ്റവും ചെറിയ ഐറ്റംസ് ആണ്. ഇത് അത്രയേ ഉള്ളൂ. എത്രത്തോളം വർക്ക് ചെയ്യുമെന്ന് അറിയില്ല. എന്തായാലും ഇത്തിരി കുഞ്ഞാൽ നല്ല വർക്കിംഗ് ആണെന്നാണ് കേട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. മാർക്ക് ഇത് നമ്മൾ നേരത്തെ കണ്ട ബിഗ് എന്ന് പറഞ്ഞ മൾട്ടി കളറിൻ്റെ തൊട്ട മുകളിലുള്ള, അതായത് വലിയ ഏറ്റവും വലുതെന്ന് പറയുന്ന വലിയ കളർ കോട്ടിയാണ്. അതിൻ്റെ തൊട്ട താഴെ വരുന്ന മീഡിയം സൈസിൽ വരുന്നതാണ് സ്പെഷ്യൽ എന്നുള്ള മോഡലാണ്. ഇനി ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. വനിതയുടെ പുതുതായിട്ട് വന്ന ഗോൾഡൻ ഡക്കാണ്. 3 തരത്തിലുള്ള ഫംഗ്ഷനാണുള്ളത്. ഇവിടെ തീ കൊളുത്തി കഴിഞ്ഞാൽ ടോപ്പിൽ നിന്ന് വിരിയും, ഇവിടുന്ന് വിരിയും, ഇവിടുന്ന് വിരിയും. അടുത്തതായിട്ട് ഇത് നോക്കാം. പ്രശ്നമുണ്ടോ? അടുത്ത വരും. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോയിട്ട് ഏടേ വൈ വെയിറ്റ് ചെയ്യാം. അത് ഒന്നും കൂടി ഉണ്ട്. ഒന്നും കൂടി ഉണ്ട്. ഇത് രുദ്ര എന്ന് പറഞ്ഞ കമ്പനിയുടെ ഹൈ വോൾട്ടേജ് എന്ന് പറഞ്ഞ പുതിയ വന്നൊരു മോഡലാണ്. ഇനി ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഐഎൻസിൻ്റെ ഡീലക്സ് സീരീസിൽ പെട്ട നെൽചക്രങ്ങളാണ്. അപ്പോൾ സാധാ കമ്പനീൻ്റെ ഒക്കെ നമ്മൾ നെൽചക്രം എടുക്കുമ്പോൾ ഈ ബാക്കിലുള്ള പോർഷൻ, അതായത് കറങ്ങാൻ ഉപകരിക്കുന്ന ഈ പോർഷൻ അധികം പൊളിഞ്ഞു പോകാറാണ് പതിവ്.
ഇതിന് ഏതായാലും നല്ല കട്ടിയുള്ള ഫ്രെയിമൊക്കെയാണ് അടിയിൽ കൊടുത്തിരിക്കുന്നത്, നല്ല ഗമ്മൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ടൈമിങ് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. സാധാഗതിയിൽ നമ്മൾ INCൻ്റെ നെൽചക്രം നല്ല വർക്കിംഗ് ആണ് തരൽ, ഏതൊരു ബ്രാൻഡിനെക്കാട്ടിലും നല്ല വർക്കിംഗ് തരലുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം ഡീലക്സ് എത്രത്തോളം വർക്ക് ചെയ്യുമെന്നുള്ളത്. ഇതിൻ്റെ താഴെ INC 2 ബ്രാൻഡും കൂടി ഇറക്കുന്നുണ്ട്, സ്പെഷ്യൽ എന്നുള്ളൊരു മോഡലും പിന്നെ അതിന് തൊട്ട താഴെ വേറൊരു മോഡലും കൂടി. ഇത് എൻ്റെ ഒരു മീഡിയം സൈസിൽ വരുന്ന ഒരു മോഡലാണ്. എന്തായാലും ഇത് നോക്കാം. അടുത്തതായിട്ട് INCൻ്റെ ടോറ എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് 5 എണ്ണത്തിൻ്റെ പാക്കാണ് വരുന്നത്. ഇത് ഗോൾഡൻ കളറാണെന്ന് തോന്നുന്നു. ഏതായാലും നോക്കാം. ഏറ്റവും പോലെ ഇത് വനിത എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഗ്രീൻ ഫയർ വർക്സിൽ വരുന്ന ടോപ്പ് ഗൺ എന്ന് പറഞ്ഞ പുതുതായിട്ട് വന്ന മോഡലാണ്. ജസ്റ്റ് ഇവിടെ തീ കൊളുത്തി കഴിഞ്ഞാൽ പൂത്തിരി പോലെ അങ്ങനെ ജസ്റ്റ് പോകുമെന്ന് പറഞ്ഞ ഒരു മോഡലാണ്. കുട്ടികൾക്ക് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വനിത കമ്പനീൻ്റെ പുതിയതായിട്ട് വന്ന ഡ്രോണാണ്. 5 എണ്ണമാണ് ഒരു പാക്കറ്റിലുള്ളത്. ഒരു തെങ്ങിൻ്റെ ഹൈറ്റിൽ അത്രയും പൊന്തുന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് PG എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സെൽഫി സ്റ്റിക്കാണ്. സാധാ പെൻസിലിനെക്കാട്ടിലും നല്ല വർക്കിംഗ് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഞാനും ആലോചിക്കുന്നത് എന്താ സംഭവിച്ചത് ഒന്ന് വെച്ചോ. ഇതിപ്പോ എന്താ പരിപാടി? ഇത് ഇങ്ങനെ പറഞ്ഞാൽ മതി. ഇത് ഇതിന്റെ കംപ്ലൈന്റ് ആണോന്ന് അറിയില്ല. സത്യം ഇതിന് കംപ്ലൈന്റ് ആണോന്ന് അറിയില്ല. അതെന്താ ചെണ്ടോ സെൽഫി എടുക്കുകയാണ്. പക്ഷെ ഇതിപ്പോ ആടെ ഇട്ടപ്പോ എന്താ സംഭവിച്ചത്? ഇങ്ങനെ ആയിക്കോട്ടെ ചിലപ്പോ മരുന്ന് ഇപ്പോഴേക്കും ഒന്നുകൂടെ വെച്ചാ ചെറുതായിട്ട് വെച്ചാൽ ഞാൻ ലൈറ്റ് ഓന്ന് ലൈറ്റ് എടുത്താ ഓന് ലൈറ്റ് എടുത്താ ഓന് ഓന് ഒന്ന് അതിൽ നോക്കി ചിരിക്കി